Hello, my dear students. Good evening to all. Kerala Pathavali Malayalam Bhagam Jand Padham Moon Manavum Madhuravum എന്ന പാഠഭാഗത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കുറച്ച് പഠന പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എല്ലാവരും നിങ്ങളുടെ മലയാളം പാഠപുസ്തകം എടുത്ത് ഇരിക്കുക. ഓരോരോ പേജുകളായി നമുക്ക് പരിചയപ്പെട്ട് തുടങ്ങുകയും ചെയ്യാം. പൂക്കളിൽ നിന്നെല്ലാം തേൻ നുകർന്ന് കുമ്പ നിറഞ്ഞ അമ്മു പൂമ്പാറ്റ പാറിപ്പാറി മാവിൻ കൊമ്പിലിരിക്കുന്ന കുഞ്ഞണ്ണാനടുത്തെത്തി. അതാ കുഞ്ഞിനണ്ണാൻ എന്തോ തിന്നുന്നു. അമ്മു അങ്ങോട്ട് ചെന്നു. അമ്മു ചോദിച്ചു, നീ എന്താ തിന്നുന്നത്? കുഞ്ഞനണ്ണാൻ, മാമ്പഴം. അമ്മു, എനിക്കും തരാമോ? അണ്ണാൻ, ഞാൻ തരില്ല. കിങ്ങിണിക്കാട്ടിൽ പോയാൽ പലതരം പഴങ്ങൾ കിട്ടും. അമ്മു, ഏതെല്ലാം പഴങ്ങൾ? അണ്ണാൻ പറഞ്ഞ പഴങ്ങൾ ഏതെല്ലാമായിരിക്കും നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. മാമ്പഴം, ആപ്പിൾ, സപ്പോട്ട, പേരക്ക, നാരങ്ങ. ഈ പഴങ്ങളുടെ പേരുകളെല്ലാം കേട്ടപ്പോഴേക്കും അമ്മ പൂമ്പാറ്റ കിങ്ങിണിക്കാട്ടിലേക്ക് വേഗം പറന്നു വന്നു. കിങ്ങിണിക്കാട്ടിൽ നിന്ന് പോകാനേ തോന്നുന്നില്ല. അമ്മ പറഞ്ഞു, എന്നും പഴം തിന്നാൻ ഒരു തോട്ടമുണ്ടാക്കാം. കുഞ്ഞനണ്ണാൻ പറഞ്ഞു. അങ്ങനെ അവർ ഒരു ദിവസം ഒരു വിത്ത് നട്ടു. വെള്ളമൊഴിച്ചു. വിത്ത് മുളച്ചു. ചെടി വളർന്നു. അപ്പോ അവർ കണ്ട ചെടിയുടെ പ്രധാന ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഇല, തണ്ട്, വേര്, പൂവ്. വായിക്കാം. പഴം പഴം മുത്തശ്ശി. അമ്മാളു മുത്തശ്ശി പഴങ്ങൾ പറിച്ച് സഞ്ചിയിലാക്കി. മുത്തശ്ശി ആവണിക്കും സുഹറയ്ക്കും മണമുള്ള മാമ്പഴം നൽകി. ഹായ്, എന്തു മധുരം, സുഹറ പറഞ്ഞു. പഴം പഴം മുത്തശ്ശി. ഹേമന്തും മണിയും ഓടിയെത്തി. മുത്തശ്ശി അവർക്കും മാമ്പഴം കൊടുത്തു. അമ്മാളു മുത്തശ്ശി കുട്ടികൾ ധാരാളം പഴങ്ങൾ കഴിക്കാൻ വേണ്ടി പഴങ്ങളുടെ പേരുകൾ വെച്ചൊരു പാട്ട് പാടിക്കൊടുത്തു. നമുക്കതൊന്ന് പാടി നോക്കാം. നല്ലത് നല്ലത് കുട്ടിയോളെ, മാങ്ങ നല്ലത് കുട്ടിയോളെ. നല്ലത് നല്ലത് കുട്ടിയോളെ, പപ്പായ നല്ലത് കുട്ടിയോളെ. നല്ലത് നല്ലത് കുട്ടിയോളെ, മുന്തിരി നല്ലത് കുട്ടിയോളെ. നല്ലത് നല്ലത് കുട്ടിയോളെ, ആപ്പിൾ നല്ലത് കുട്ടിയോളെ. നല്ലത് നല്ലത് കുട്ടിയോളെ, സപ്പോട്ട നല്ലത് കുട്ടിയോളെ. ഇനിയും ഒരുപാട് പഴങ്ങളുടെ പേര് നിങ്ങൾക്കറിയാമല്ലോ. ഇതുപോലെ ഒരുപാട് ഒരുപാട് പഴങ്ങളുടെ പേരുകൾ ചേർത്ത് നിങ്ങൾ പാടി നോക്കുമല്ലോ. താഴെ തന്നിരിക്കുന്ന അക്ഷരം ഉപയോഗിച്ച് വാക്യം എഴുതൂ. ഒന്ന്, ഞാൻ നിങ്ങൾക്ക് ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ ചെയ്തു നോക്കുമല്ലോ. ഉമ്മ, അമ്മ പാടി. കുമ്മായം ചേർത്തു. കമ്മൽ അണിഞ്ഞു. ള, ള. ന്ത, മ്പ. ഈ പദങ്ങൾ ചേർത്ത് വാക്യം
എഴുതി നോക്കൂ. ഇനി നമുക്ക് ഓരോരോ വസ്തുക്കളും ഒന്നിൽ കൂടുതൽ വരുമ്പോൾ എങ്ങനെയാണ് പറയുന്നത് എന്ന് നോക്കാം. പൂവ്, പൂക്കൾ. കാക്ക, കാക്കകൾ. വീട്, വള. മാല, പെട്ടി. കുപ്പി, ചാവി. ഈ ഡാഷ് വരുന്നിടത്തൊക്കെ എന്താണ് വരുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കുന്നുണ്ടല്ലോ അല്ലേ. ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നവയിൽ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നത് പരന്നു, വിടർന്നു, കഴിച്ചു, പെയ്തു, കറുത്തു. മഴ ഡാഷ്, മണം ഡാഷ്, മാനം ഡാഷ്, പൂക്കൾ ഡാഷ്, ആഹാരം ഡാഷ്. ഇനിയൊരു കഥ കേൾക്കാം. പുളിയൻ മുന്തിരിങ്ങ, ഇതാണ് കഥയുടെ പേര്. നല്ല പഴുത്ത മുന്തിരിങ്ങയുടെ മണം കേലക്കുറുക്കന് സന്തോഷമായി. അവൻ്റെ വായിൽ വെള്ളം മൂറി. അവൻ പമ്മി പമ്മി തോട്ടത്തിലെത്തി. മുന്തിരിക്കുലയെല്ലാം വളരെ ഉയരത്തിലാണ്, എങ്ങനെ കിട്ടും? കുറുക്കച്ചാർ ചിന്തിച്ചു. കൊതി അടക്കാൻ വയ്യ. അവൻ മുന്തിരിക്കുലയ്ക്കു നേരെ വായും പൊളിച്ച് ചാടി. എത്ര ചാടിയിട്ടും മുന്തിരിക്കുലയുടെ അടുത്തെത്താൻ സാധിച്ചില്ല. ഈ കാഴ്ച കണ്ട് ചോണനുറുമ്പിനും ചിലന്തിക്കും ചിരിയടക്കാൻ കഴിഞ്ഞില്ല. നാണം കെട്ട കേളു മുന്തിരിക്കുല നോക്കി പറഞ്ഞു, ആർക്ക് വേണം ഈ പുളിയൻ മുന്തിരിങ്ങ? ഈ പുളിയൻ മുന്തിരിങ്ങ എന്ന കഥ എല്ലാവരും കേട്ടു നോക്കിയല്ലോ. എന്നാൽ ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് അക്ഷരങ്ങളും വാക്കുകളും പറഞ്ഞു തരും. അത് നിങ്ങൾ ആ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി വട്ടം വരയ്ക്കണം. ല, ഴ്ച. പൊളിച്ചു, വെള്ളമൂറി. യ, ന്ത. കൊതി, കേളു. മ്പ, കുറുക്കച്ചാർ.